ഹായ്, അന്നൂസ് ആൻഡ് തുമീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. എല്ലാവരും ഇത് കാണുക. ചിക്കൻ കറിക്ക് ഉള്ള സബോള 4 പച്ചമുളക് 6. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചെയ്തത് ഇതിലുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. സോറി, ഞാൻ തക്കാളി കാണിക്കാൻ മറന്നു. 3 തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് 2 തക്കാളിയും ഒരു ചെറിയ സൈസ് തക്കാളിയും എടുത്തിട്ടുണ്ട്. 3 തക്കാളി എടുത്തിട്ടുണ്ട്. ചിക്കൻ കറിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. 4 മീഡിയം സൈസ് സവോളയും ചെറിയ സൈസിലുള്ള ഒരു സവോള, 5 സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 6 പച്ചമുളക് എടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തു. പിന്നെ മസാല എടുക്കുന്ന സ്പൂൺ ഇതാണ്. ഈ സ്പൂണിലാണ് ഞാൻ മസാലപ്പൊടികൾ എടുക്കുന്നത്. 3 ടീസ്പൂൺ മുളക് പൊടി എടുത്തു. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതെനിക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തു. ഈ ടീസ്പൂണിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു. 2 ടീസ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ 1 ടീസ്പൂൺ 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. 2.5 കിലോ ചിക്കനിനാണ് ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കുന്നത്. ഞാൻ ചിക്കൻ കറിക്ക് ഉള്ളത് സബോള അരിയാണേ. പച്ചമുളക് ഇങ്ങനെയാണ് അരിയുന്നത്. ഇപ്പോൾ ഇത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സബോളയും പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞിട്ട് കാണിക്കാം. തക്കാളി അരിഞ്ഞിട്ടുണ്ട്. അടുപ്പ് കത്തിക്കാൻ പോവാണേ. ഉരുളി വെച്ചു. ഇനി ഉരുളിയിലുള്ള വെള്ളം വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. 150 ഗ്രാം വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. 150 ഗ്രാം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. സവോള ഇടാൻ പോവാണേ. സവോളയും പച്ചമുളകും. ഇത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. മൂത്ത് വന്നിട്ട് നമുക്ക് തക്കാളി ഇടണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. ചിക്കൻ കറി ഉണ്ടാക്കാനാണ് ചെയ്യുന്നത്. സബോള മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇതിലിടാം.
എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചപ്പ് മാറിയിട്ട് നമുക്ക് തക്കാളിയും കൂടി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചപ്പ് മാറി. ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി വരണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാല ഇടാം. 3 ടീസ്പൂൺ മുളക് പൊടി ഇതിലിടണു. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി റെഡ് ചില്ലി ഇടുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കുരുമുളക് ഇടണേ, 1/2 ടീസ്പൂൺ കുരുമുളക്. ആവശ്യത്തിന് ഉപ്പ് ഇടണേ. മസാല മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചിക്കൻ ഇടാം. ഒരു കപ്പ് ഇച്ചിരി വെള്ളം ഞാൻ എടുത്തിരിക്കുന്നത്. ഈ കപ്പിൽ ഈ വെള്ളം ഇച്ചിരി ഒഴിക്കാം. എന്നിട്ട് ഇത് ഇളക്കിയിട്ട് മൂടി വയ്ക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വയ്ക്കാം നമുക്ക്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. 15 മിനിറ്റ് ആയിപ്പോൾ. ഇതൊന്ന് തുറന്ന് നോക്കി ഇളക്കാം നമുക്ക്. ഇളക്കി ഈ സ്റ്റൗ നമുക്ക് സിമ്മിലാക്കി വെക്കാം. ഇനി ഒരു 5 മിനിറ്റും കൂടി ഇത് മൂടി വേവിക്കണം. ഇതിനി തുറന്ന് നോക്കാം. പാകമായിട്ടുണ്ട്. പാകമായിട്ടുണ്ട്. ശരിയായിട്ടുണ്ട്. ഇനി ഇതിൽ കറിവേപ്പില ഇടാം. എൻ്റെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇത് നല്ല ടേസ്റ്റാണ്, സ്പൈസിയാണ്, സിമ്പിളാണ്. പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും കൂടെ നമുക്ക് ഇത് കൂട്ടാം. സിമ്പിളാണ്. എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ കാണുന്ന ബെൽ ബട്ടൺ, സബ്സ്ക്രൈബ്ഡ് അവരെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, താങ്ക് യു.
ബായ്.